ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നത് സുപരിചിതമായ ഒരു വാക്കായി കഴിഞ്ഞു. കൃത്രിമ ബുദ്ധിയും റോബോട്ടുകളും നമ്മുടെ നിത്യജീവിതത്തിന്റെയും ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള റോബോട്ടുകളും സജീവമായി ഉപയോഗിക്കുന്നു. ചൈനയാണ് ഇന്ന് ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ കേന്ദ്രം. ദക്ഷിണ കൊറിയയും ഇതിന് ഒട്ടും പുറകിലല്ല. റോബോട്ടുകളുടെയും കൃത്രിമ ബുദ്ധിയുടെയും ഗവേഷണങ്ങൾ ജപ്പാൻ, സിംഗപ്പൂർ, യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിൽ വളരെ പ്രാധാന്യം കൊടുക്കുന്നു. കൃത്രിമ ബുദ്ധിയിൽ അധിഷ്ഠിതമായ യന്ത്രവൽക്കരണം, പലവിധ സെൻസറുകളുടെ വിന്യാസം, ഡാറ്റ ശേഖരണം, ഡാറ്റ അപഗ്രഥനം എന്നീ മേഖലകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഹോട്ടലുകളിൽ ഭക്ഷണം വിളമ്പാൻ ചിലത് നമ്മൾ പറയുമ്പോൾ തന്നെ ചാടി വീഴാനും പറഞ്ഞു തീഴുതാനും ചോദിച്ചത് തരാനും ചിലതാകട്ടെ നമ്മളെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ എല്ലാമെല്ലാമായി നമ്മുടെ ഒപ്പം നടക്കുന്ന ഒരാളായി നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായി ഇവരും മാറും. വളരെ ശ്രദ്ധയോടെയാണ് വിദ്യാഭ്യാസ മേഖലയും കമ്പനികളും ഭരണകൂടങ്ങളും മാധ്യമങ്ങളും കൃത്രിമ ബുദ്ധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സമീപിക്കുന്നത്. സംരംഭങ്ങൾ തുടങ്ങാനുള്ള ആവാസ വ്യവസ്ഥയുണ്ടാക്കി ഈ മേഖലകളിലെ പലവിധ സാധ്യതകൾ ഉണ്ടാക്കുന്നു. അങ്ങനെ പുതിയ ജോലികളും വൈദഗ്ധ്യവും ഉണ്ടാവുന്നു. കൃത്രിമ ബുദ്ധിയിലും യന്ത്രവൽക്കരണത്തിലും ധാരാളം ഭൗതിക സമ്പത്ത് ഉണ്ടാക്കുന്നതിൽ ഈ രാജ്യങ്ങൾ വളരെ മുന്നേറിയിരുന്നു. അടുത്തിടെ ടെക്നോളജി ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ടെസ്ല ഉടമ ഇലോൺ മസ്ക് മനുഷ്യ സാദൃശ്യമുള്ള റോബോട്ടിനെ അവതരിപ്പിച്ചിരുന്നു. ഒരു മനുഷ്യന്റെ ശരാശരി ജോലികളെല്ലാം ചെയ്യാൻ സാധിക്കുന്ന ഒറ്റ നോട്ടത്തിൽ മനുഷ്യനെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് റോബോട്ടിനെ അവതരിപ്പിച്ചത്. കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങാനും കായികപരമായ കാര്യങ്ങൾ ഏർപ്പെടാനും ടെസ്ല റോബോട്ടിനാകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ട് എല്ലാ പണിയും എടുക്കും. അതായത് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ സിനിമയിലെ പോലൊരു റോബോട്ട്. എന്നാൽ ഇന്ത്യയിൽ ഇത് വ്യാപകമല്ല. എന്നിരുന്നാലും പരീക്ഷണാടിസ്ഥാനത്തിൽ പലയിടത്തും നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് വരുന്നു. ഇന്ത്യയിൽ വിവര സാങ്കേതിക മേഖലകളിലുള്ള പല കമ്പനികളുടെയും സാന്നിധ്യം കൃത്രിമ ബുദ്ധിയിൽ ഇന്നുണ്ട്. പുതിയ സംരംഭങ്ങളും ഉണ്ടാവുന്നുണ്ട്. എന്നാൽ റോബോട്ടുകളുടെയും കൃത്രിമ ബുദ്ധിയുടെയും ഗവേഷണങ്ങളിൽ കൂടുതൽ ഊന്നൽ നൽകുന്നില്ല. ഹോട്ടലുകളിൽ ഭക്ഷണം വിളമ്പാനും മറ്റുമൊക്കെ ചില റോബോട്ടുകൾ പലയിടത്തും അവതരിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലും പലയിടത്തും ഇത് എത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരുന്നു, തോൽപാവക്കൂത്ത് അവതരിപ്പിക്കാൻ റോബോട്ടുകൾ എത്തുന്നുവെന്നത്. കാലാന്തരത്തിൽ ജനപ്രീതി നഷ്ടപ്പെട്ട കലാരൂപത്തെ ഇത്തരം സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തിരിച്ചു പിടിക്കാനും ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. അടുത്തിടെ ചൈനയിൽ മൈക്രോസോഫ്റ്റ് അവതരിപ്പിച്ച ഷവോ ഐസ് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ശക്തി പകരുന്ന ചാറ്റ്ബോട്ടാണിപ്പോൾ ശ്രദ്ധാകേന്ദ്രം. ഇതിന് ചൈനയിൽ മാത്രം ഇപ്പോൾ 15 കോടി ഉപയോക്താക്കളുണ്ടെന്നാണ് റിപ്പോർട്ട്. ഒരിക്കലും വഞ്ചിക്കാത്ത, വിട്ടുപോകാത്ത സുഹൃത്തായോ കാമുകനായോ കാമുകിയായോ അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ പ്രിയപ്പെട്ടവരാകാം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ചൈനയിലെ വലിയൊരു വിഭാഗം ഇന്ന് ഈ നിർമ്മിത ബുദ്ധിയുടെ കൂട്ടിലാണെന്ന് വേണം പറയാൻ. ഏകാന്തത അടക്കം പല പ്രശ്നങ്ങളും നേരിടുന്ന ദശലക്ഷക്കണക്കിന് ചൈനക്കാർ ഇപ്പോൾ ഈ വെർച്വൽ സുഹൃത്തിനോട് കൂടുതൽ അടുക്കുകയാണ്. സൗഹൃദത്തിന്റെ പുതിയൊരു മുഖമെന്ന് തന്നെ ഇതിനെ പറയാം. ഉപയോക്താവിന് തനിക്ക് ഇഷ്ടമുള്ള ഏതു വ്യക്തിയായും ക്രമീകരിക്കാവുന്ന രീതിയിലാണ് ഷവോ ഐസിനെ വികസിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ പലർക്കും സുഹൃത്തുക്കളെ അന്വേഷിച്ചു പോകേണ്ടി വരുന്നില്ല. യഥാർത്ഥ സുഹൃത്തുക്കൾ ജീവിതത്തിൽ തിരക്കഭിനയിക്കുന്നവരും വഞ്ചിക്കുന്നവരുമായേക്കാം. മനുഷ്യർ തമ്മിലുള്ള സൗഹൃദത്തിൽ ഈഗോ പ്രശ്നങ്ങളടക്കം പലതും ഉടലെടുക്കാം. എന്നാൽ ഷവോ ഐസാകട്ടെ എല്ലാ ദിവസവും ഏത് സമയത്തും ഒപ്പമുണ്ട്. ഈഗോ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നില്ല. ജീവിതത്തിൽ തളരുന്ന സമയത്ത് പ്രത്യാശ പകരുന്ന കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും പ്രസരിപ്പ് കൊണ്ടുവരും. തമാശകൾ പറയും, തിരിച്ചൊന്നും ആവശ്യപ്പെടുന്നുമില്ല. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടതെന്നാണ് ഇവർ ചോദിക്കുന്നത്. മനുഷ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൗഹൃദം എന്നത് പുതിയ സങ്കല്പമാണെങ്കിലും അതിനിപ്പോൾ പ്രാധാന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെമ്പാടുമായി ഷവോ ഐസിന് 66 കോടി ഉപഭോക്താക്കളുണ്ട്. തങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി തെറാപ്പിസ്റ്റുകളെ കണ്ടിരുന്നവർ പോലും ഇപ്പോൾ ഷവോ ഐസുമായി വെർച്വലായി സൗഹൃദം സ്ഥാപിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ സൂപ്പർ ആപ്പായ വിചാറ്റിൽ ഇടം നേടാനായത് ഷവോ ഐസിന് ഏറെ ഗുണകരമായി. മൈക്രോസോഫ്റ്റിൻ്റെ വോയിസ് അസിസ്റ്റൻ്റായ കോർട്ടാനയെ വികസിപ്പിച്ചു വരുന്നതിന് സമാന്തരമായാണ് ഷവോ ഐസിനെയും വികസിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥ ജീവിതത്തിൽ മറ്റൊരു മനുഷ്യനും സാധിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുന്നു എന്നത് തന്നെ
ആളുകൾക്ക് ഈ സേവനത്തെ ആകർഷകമാക്കുന്നു. എന്നാൽ ഇത്തരം സൗഹൃദങ്ങളിൽ പല പ്രശ്നങ്ങളും ഒളിഞ്ഞു കിടപ്പുണ്ട്. വെർച്വൽ സൗഹൃദങ്ങളിൽ ഏർപ്പെടുമ്പോൾ ധാരാളം സ്വകാര്യ വിവരങ്ങൾ കമ്പനിയുമായി പങ്കുവെക്കേണ്ടി വരുന്നു എന്നതാണ് പ്രധാന പ്രശ്നം. മറ്റൊന്ന്, ഇത്തരത്തിൽ സ്ഥാപിച്ച സൗഹൃദങ്ങളിൽ നിന്ന് പിന്നീട് വിട്ടുപോകാൻ പലർക്കും സാധിക്കുന്നില്ല എന്നതാണ്. തനിക്കൊപ്പം ഒരു യഥാർത്ഥ വ്യക്തി ഉണ്ടെന്ന തോന്നൽ പലർക്കും ഉണ്ടാകുന്നു. മനുഷ്യർ തമ്മിലുള്ള സൗഹൃദത്തിലെ പോരായ്മകൾ തന്നെയാണ് പലരെയും ഇതിലേക്ക് ആകർഷിച്ചതും. ഇത് പിന്നീട് പല മാനസിക പ്രശ്നങ്ങളിലേക്കും തള്ളിയിടാം. വരും കാലങ്ങളിലെ ജോലികൾ കൂടുതലും കൃത്രിമ ബുദ്ധിയിൽ അടിസ്ഥാനമായിരിക്കും. സന്ദർഭോചിതമായ ബുദ്ധി മനുഷ്യർക്ക് എളുപ്പമാണ്, അത് കൃത്രിമ ബുദ്ധിക്ക് എളുപ്പമല്ല. അത് തന്നെയാണ് മനുഷ്യബുദ്ധിയുടെ പ്രത്യേകതയും വൈശിഷ്ട്യവും. അതുകൊണ്ട് നമ്മുടെ ബുദ്ധിക്ക് പ്രാധാന്യം എന്നും നിലനിൽക്കും. സർഗാത്മകമായ കാര്യങ്ങൾ കൃത്രിമ ബുദ്ധിയെ കൊണ്ട് ചെയ്യാൻ എളുപ്പമല്ല. കവിതകളും ചിത്രരചനയും കൽപ്പിത കഥകളും അയഥാർത്ഥമായ കലാപ്രസ്ഥാനങ്ങളും നിലനിൽക്കുക തന്നെ ചെയ്യും.